ഹായ്, കഥയിലൂടെ ഇംഗ്ലീഷ് പഠിക്കാം. ഇതിലൂടെ പുതിയ വാക്കുകൾ, പുതിയ പ്രയോഗങ്ങൾ, സെൻറ്റൻസ് സ്ട്രക്ചറൊക്കെ മനസ്സിലാക്കാനായിട്ടൊക്കെ സാധിക്കും. വൺസ് അപ്പോൺ എ ടൈം, ഒരിക്കൽ ഒരിടത്ത്, ദർ ലിവ്ഡ് എ സ്ട്രേഞ്ച് ബേർഡ്, ഒരു സ്ട്രേഞ്ച് എന്ന് പറഞ്ഞാൽ വിചിത്രമായ ഒരു പക്ഷി ജീവിച്ചിരുന്നു. വിത്ത് ടു ഹെഡ്സ്, രണ്ട് തലകളുമായിട്ട്, ഫേസിങ് ഓപ്പോസിറ്റ് ഡയറക്ഷൻസ്, വിപരീത ദിശയിലേക്ക് തിരിഞ്ഞിട്ട്. ദ ടു ഹെഡ്സ്, രണ്ട് തലകളും, യൂസ് ടു ഫൈറ്റ് ആൻഡ് ആർഗ്യൂ വിത്ത് ഈച്ച് അതർ, അവർ പരസ്പരം രണ്ട് തലകളും എന്താണ് ഏറ്റുമുട്ടാറുണ്ടായിരുന്നു, ആർഗ്യൂ അങ്ങനെ തർക്കിക്കാറുമുണ്ടായിരുന്നു പരസ്പരം. ഇവൻ ഫോർ വെരി സിമ്പിൾ റീസൺസ്, ചെറിയ കാരണങ്ങൾക്ക് പോലും അവർ പരസ്പരം തർക്കിക്കാറുണ്ടായിരുന്നു. വൈൽ ദ ഷെയർഡ് ദ സെയിം ബോഡി, ഒരേ ശരീരമാണ് അവർ പങ്കുവെക്കുന്നത്. ദ ടു ഹെഡ്സ്, രണ്ട് തലകളും ബിഹേവ്ഡ്, പെരുമാറി, ലൈക്ക് റൈവൽസ്. റൈവൽ എന്ന് പറഞ്ഞാൽ എതിരാളി എന്നൊക്കെയുള്ള അർത്ഥമാണ്. അപ്പോൾ റൈവൽസ്, എതിരാളികളെപ്പോലെയാണ് ഈ രണ്ട് തലകളും പെരുമാറിയിട്ടുണ്ടായിരുന്നത്. ദ സ്ട്രൈഞ്ച് ബേർഡ്, ഈ വിചിത്രമായ പക്ഷി, ലിവ്ഡ്, ജീവിച്ചിരുന്നത്, ഇൻ എ ബിഗ് ബനിയൻ ട്രീ. ബനിയൻ ട്രീ എന്ന് പറഞ്ഞാൽ ആൽമരം എന്നൊക്കെയുള്ള അർത്ഥമാണ്. വടവൃക്ഷം, വേരാൽ, പേരാൽ എന്നൊക്കെയുള്ള അർത്ഥമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വൃക്ഷത്തിലായിരുന്നു ഈ പക്ഷി ജീവിച്ചിരുന്നത്. അലോങ് ബാങ്ക് ഓഫ് ദ റിവർ, ഈ പുഴയുടെ തീരത്തുള്ള ഒരു മരമായിരുന്നു അത്. വൺ ഡേ, ഒരു ദിവസം, വൈൽ ഫ്ലൈയിങ് ഓവർ ദ റിവർ, ഈ പുഴയിലെ മുകളിലൂടെ ഫ്ലൈയിങ് പറക്കുന്നതിനിടെ, വൺ ഹെഡ്, ഒരു തല ഓഫ് ദ ബേർഡ്, ഈ പക്ഷിയുടെ ഒരു തല, സോ കണ്ടു എ ബ്യൂട്ടിഫുൾ ട്രീ, ഒരു മനോഹരമായ ഒരു മരം കണ്ടു. ദാറ്റ് ഹാഡ് എ ബ്രൈറ്റ് റെഡ് ഫ്രൂട്ട്, അതിന് നല്ല തെളിഞ്ഞ ഒരു ചുവന്ന ഒരു ഫ്രൂട്ട്, ഒരു പഴം ഉണ്ടായിരുന്നു. വൺ ഹെഡ് ഓഫ് ദ ബേർഡ്, പക്ഷിയുടെ ഒരു തലക്ക് വാണ്ടഡ്, വേണ്ടിയിരുന്നു, ടു ഈറ്റ്, കഴിക്കണമായിരുന്നു, ദ ഫ്രൂട്ട്, ഈ ഫ്രൂട്ട് പഴം കഴിക്കണമായിരുന്നു. ആൻഡ് ദ ബേർഡ്, പക്ഷി ഫ്ലൂ ഡൗൺ, താഴേക്ക് പറന്നു, ടു പിക്ക്, എടുക്കാൻ, ദ ഫ്രൂട്ട്, ഈ ഫ്രൂട്ട് എടുക്കാം, ഫ്രം ദ ട്രീ, ഈ മരത്തിൽ നിന്നും. ദ ബേർഡ്, പക്ഷി പ്ലക്ഡ്, പറിച്ചു, ദ സ്വീറ്റ് സ്മെല്ലിംഗ് ഫ്രൂട്ട്, നന്നായിട്ടുള്ള മധുരമുള്ള എന്താണ് സ്മെല്ലുള്ള ഫ്രൂട്ട് പറിച്ചു. ആൻഡ് സാറ്റ്, എന്നിട്ട് ഇരുന്നു, ബൈ ദ ബാങ്ക്സ് ഓഫ് ദ റിവർ, ഈ പുഴയുടെ തീരത്ത് ഇരുന്നു. ആൻഡ് സ്റ്റാർട്ടഡ് ഈറ്റിംഗ് ഇറ്റ്, ഇത് കഴിക്കാൻ ആരംഭിച്ചു. ദ ഫ്രൂട്ട് വാസ് ഈറ്റൺ ബൈ വൺ ഹെഡ്, ഒരു തലയാൽ ഈ പഴം കഴിക്കപ്പെട്ടു. ഇറ്റ് സോ ദ ഫ്രൂട്ട് ഫ്രം ദ സ്കൈ, ആകാശത്തിൽ നിന്നും ഈ പഴം കണ്ടത് ഈ തലയാണ്, ആ തലയാണ് ഇത് ഫ്രൂട്ട് കഴിച്ചത്. ദ ഹെഡ് ദാറ്റ്, ആ തല എയ്റ്റ്, കഴിച്ചു, ദ പാർട്ട്, പ്രൈസ്ഡ് എന്ന് പറഞ്ഞാൽ പുകയ്ത്തി എന്നുള്ള അർത്ഥം. ദ ഫ്രൂട്ട് സോ മച്ച്, ഈ പഴത്തെ പറ്റിയിട്ട് നന്നായിട്ട് പുകയ്ത്തി പറഞ്ഞു. ആസ് ദ ഫ്രൂട്ട് വാസ് വെരി ടേസ്റ്റി, ഭയങ്കര ഈ ഫ്രൂട്ട് പഴം ഭയങ്കര രുചികരം ആയതുകൊണ്ട്. വൈൽ ഈറ്റിംഗ്, കഴിക്കുന്നതിനിടെ, ദ അതർ ഹെഡ്, മറ്റേ തല ആസ് ചോദിച്ചു, ദ ഫസ്റ്റ് ഹെഡ്, ഈ ആദ്യത്തെ ഈ പഴം കഴിക്കുന്ന തലയോട് ചോദിച്ചു, ക്യാൻ യു ഗിവ് മീ എ പീസ് ടു ടേസ്റ്റ്, എനിക്ക് തരാൻ പറ്റുമോ രുചിച്ച് നോക്കാനൊരു പീസ്. ദ ഫസ്റ്റ് ഹെഡ് സെഡ്, ആദ്യത്തെ തല പറഞ്ഞു, സി വി ആർ ഹാവിങ് ഓൺലി വൺ സ്റ്റൊമക്ക്, നമുക്കുള്ളത് രണ്ടു പേർക്കുമുള്ളത് ഒരു വയറാണ്, സോ അതുകൊണ്ട് ഈവൻ ഇഫ് ഐ ഈറ്റ്, ഞാൻ കഴിച്ചാലും ഇൻ മൈ മൗത്ത്, ഞാൻ എൻ്റെ വായിൽ കഴിച്ചാലും, ഇറ്റ് വിൽ ഗോ ഇൻ ടു അവർ സ്റ്റൊമക്ക്, ഇത് പോകുന്നത് നമ്മുടെ വയറിനുള്ളിലേക്ക് തന്നെയാണ് എന്ന് ഈ പഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ തല പറഞ്ഞു. ദ അതർ ഹെഡ് ദെൻ സെഡ്, മറ്റേ തല പിന്നീട് പറഞ്ഞു, ബട്ട് പക്ഷേ, ഐ വാണ്ട് ടു ടേസ്റ്റ്, എനിക്ക് രുചിച്ചു നോക്കണം, ദ ഫ്രൂട്ട്, ഈ പഴം, സോ അതുകൊണ്ട് യു ഷുഡ് ഗിവ് മീ, നീ എനിക്ക് നൽകണം. ദ ഫസ്റ്റ് ഹെഡ് ആദ്യത്തെ തല റിപ്ലൈഡ്, മറുപടി നൽകി, ഇൻ ആങ്കർ, ദേഷ്യത്തിൽ, ഐ സോ ദ ഫ്രൂട്ട്, ഞാൻ പഴം കണ്ടു, ആൻഡ് ഹെൻസ് അതുകൊണ്ട്, ഐ ഹാവ് ദ റൈറ്റ്, എനിക്ക് അവകാശമുണ്ട്, ടു ഈറ്റ് കഴിക്കാൻ, ഇറ്റ് വിത്തൗട്ട് ഷെയറിങ് വിത്ത് എനി വൺ, ഒരാളോടുകൂടെ പങ്കുവെക്കാതെ എനിക്കിത് കഴിക്കാനുള്ള അവകാശമുണ്ട്, ഞാനാണ് ഈ പഴം കണ്ടത്. ദ ഡിപ്രസ്ഡ് സെക്കൻഡ് ഹെഡ്, രണ്ടാമത്തെ ദുഃഖിതനായ തല, ബിക്കെയിം വെരി സാഡ്, ഈ തല എന്താണ് ഭയങ്കര ദുഃഖത്തിലായി, ബിക്കെയിം ആയിത്തീർന്നു, വെരി സാഡ്, വളരെ ദുഃഖത്തിലായിത്തീർന്നു. ആൻഡ് വെൻ സൈലൻറ്റ്, എന്നിട്ട് മൗനം പാലിച്ചു. എ ഫ്യൂ ഡേയ്സ് ലേറ്റർ, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം,
വൈൽ ദ ബേർഡ് ഫ്ലൈയിങ് ഈ പക്ഷി പറക്കുന്നതിനിടെ ദ സെക്കൻഡ് ഹെഡ് രണ്ടാമത്തെ തല സോ കണ്ടു എ ബ്യൂട്ടിഫുൾ പിങ്ക് ഫ്രൂട്ട് ഒരു പിങ്ക് നിറത്തിലുള്ള മനോഹരമായിട്ടുള്ള ഒരു പഴം കണ്ടു ഇൻ എ ട്രീ ഒരു മരത്തിൽ ഇറ്റ് ഫ്ലൂ ഡൗൺ അങ്ങനെ അത് താഴേക്ക് പറന്നു നിയർ ദ ട്രീ മരത്തിനടുത്തേക്ക് ആൻഡ് വാസ് ട്രൈങ് ടു പിക്ക് പറിക്കാനിരിക്കുകയായിരുന്നു ശ്രമിക്കുകയായിരുന്നു ദ ഫ്രൂട്ട് പഴം ആൻഡ് ഈറ്റ് ഇറ്റ് പറിച്ചിട്ട് കഴിക്കാൻ ആരംഭിക്കുകയായിരുന്നു ദ അതർ ബേർഡ്സ് മറ്റു പക്ഷികൾ ലിവിങ് ജീവിക്കുന്നു ഇൻ ദ ട്രീ ആ മരത്തിൽ ജീവിക്കുന്ന മറ്റുള്ള പക്ഷികൾ സെഡ് പറഞ്ഞു ഡോണ്ട് ഈറ്റ് ഇറ്റ് ഇത് കഴിക്കരുത് ഇറ്റ് ഈസ് പോയിസണസ് ഇത് വിഷം ഉള്ളതാണ് പോയിസണസ് ഫ്രൂട്ട് വിഷമുള്ള പഴമാണെന്ന് പറഞ്ഞു മറ്റുള്ള പക്ഷികൾ ഇറ്റ് വിൽ കിൽ യു ഈ പഴം നിങ്ങളെ കൊല്ലും ദ ഫസ്റ്റ് ഹെഡ് ഷൗട്ടഡ് ആദ്യത്തെ തല ഷൗട്ടഡ് ഒച്ച വെച്ചു ഡോണ്ട് ഈറ്റ് ഇറ്റ് ഇത് കഴിക്കരുത് ഡോണ്ട് ഈറ്റ് ഇറ്റ് ഇത് കഴിക്കരുത് പിന്നീടും ആവർത്തിച്ച് പറഞ്ഞു ഹവവർ എന്നിരുന്നാലും ദ സെക്കൻഡ് ഹെഡ് രണ്ടാമത്തെ തല ഡിഡിൻ്റ് ലിസൺ ടു ദ ഫസ്റ്റ് ഹെഡ് ആദ്യത്തെ തല പറഞ്ഞത് കേട്ടില്ല ദ സെക്കൻഡ് ഹെഡ് സെഡ് രണ്ടാമത്തെ തല പറഞ്ഞു ഐ വിൽ ഈറ്റ് ഇറ്റ് ഞാൻ ഇത് കഴിക്കും ബിക്കോസ് കാരണം ഐ സോ ഇറ്റ് ഞാനാണ് ഇത് കണ്ടത് ദ ഫസ്റ്റ് ഹെഡ് ഷൗട്ടഡ് ആദ്യത്തെ തല ഒച്ച വെച്ചു പ്ലീസ് ഡോണ്ട് ഈറ്റ് ഇറ്റ് ദയവായിട്ടിത് കഴിക്കരുത് വി വിൽ ഓൾ ഡേ നമ്മൾ എല്ലാവരും മരണപ്പെടും ദ സെക്കൻഡ് ഹെഡ് രണ്ടാമത്തെ തല സിൻസ് ഐ സോ ഇറ്റ് ഞാൻ ഇത് കണ്ടതുകൊണ്ട് ഐ ഹാവ് ദ റൈറ്റ് എനിക്ക് അവകാശമുണ്ട് ടു ഈറ്റ് ഇറ്റ് ഇത് കഴിക്കാനുള്ള അവകാശമുണ്ട് ഇറ്റ് വിൽ ഗോ ടു അവർ സ്റ്റൊമക്ക് ഓൺലി ഇത് പോകുന്നത് നമ്മുടെ മാത്രം വയറിലേക്കാണ് ദ ഫ്രൂട്ട് വാസ് ഈറ്റൺ ബൈ ദ സെക്കൻഡ് ഹെഡ് അങ്ങനെ ഈ പഴം കഴിക്കപ്പെട്ടു രണ്ടാമത്തെ തലയാൽ രണ്ടാമത്തെ തല ഈ പഴം കഴിച്ചു ആൻഡ് ഇൻ എ ഫ്യൂ മിനിറ്റ്സ് കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ദ സ്ട്രേഞ്ച് ബേർഡ് വിചിത്രമായ ഈ പക്ഷി വിത്ത് ടു ഹെഡ്സ് രണ്ട് തലയുള്ള വിചിത്രമായ പക്ഷി ഡയഡ് അങ്ങനെ മരണപ്പെട്ടു